ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഏവർക്കും വിനീതമായ നമസ്കാരം. നമ്മളിന്ന് 45-ാം ദശകത്തിലെ 5-6 ശ്ലോകങ്ങൾ അധ്യയനം ചെയ്യുകയാണ്. എല്ലാവരും ശ്രദ്ധയോട് നോക്കൂ. സ്നുതകുച ഭരമംഗേ ധാരയന്തി ഭവന്തം തരളമതി യശോദ സ്തന്യദ ധന്യധന്യ കപട പശുപ മധ്യേ മുഗ്ധഹാസാങ്കുരം തേ ദശനമുകുളഹൃദ്യം വീക്ഷ്യ വക്ത്രം ജഹർഷ. പദച്ഛേദം 1-ാം പാദത്തിൽ സ്നുതകുച ഭരം അധികം അങ്കേ. മറ്റു പദങ്ങൾ പിരിക്കാനായിട്ടൊന്നും തന്നെ ഇല്ല. നമുക്ക് അന്വയം വായിക്കാം. ഭവന്തം സ്നുതകുചഭരം അങ്കേ ധാരയന്തി തരളമതി സ്തന്യത ധന്യധന്യ യശോദ കപട പശുപ മധ്യേ മുക്തഹാസാങ്കുരം ദശനമുകുളഹൃദ്യം വക്ത്രം വീക്ഷ്യ ജഹർഷ. ഭവന്തം അങ്ങയെ, സ്നുതകുചഭരം ചുരക്കുന്ന മാറുകളോടുകൂടി അങ്കേ മടിയിൽ ധാരയന്തി വഹിക്കുന്നവൾ, തരളമതി അലിവാർന്ന മനസ്സോടുകൂടി, സ്തന്യത സ്തന്യം നൽകുന്നവളുമായ, ധന്യധന്യ യശോദ വളരെ വളരെ പുണ്യം ചെയ്തവളായ യശോദ അമ്മ, കപടപശുപ ഹേ കപടപശുപ അല്ലയോ മായാഗോപ, മധ്യേ ആ എന്താണ് പാല് കുടിക്കുന്നതിനിടയിൽ, മുക്തഹാസാങ്കുരം മനോഹരമായി പുഞ്ചിരിക്കുന്നതും, ദശനമുകുളഹൃദ്യം പള്ളിൻമുട്ട് കാണിച്ച ആകർഷകത്വം ഉളവാക്കുന്നതുമായ, വക്ത്രം വീക്ഷ്യ വക്ത്രം മുഖം വീക്ഷ്യ നോക്കിയിട്ട് ജഹർഷ സന്തോഷിച്ചു അഥവാ ആഹ്ലാദിച്ചു. സാരം പറയാം, ഓടിക്കളിച്ച് ക്ഷീണിച്ചു വരുന്ന ശ്രീകൃഷ്ണനെ മടിയിലിരുത്തി മുലപ്പാലൂട്ടുന്ന യശോദയുടെ ഭാഗ്യാതിരേകവും പുണ്യവുമാണ് ഇവിടെ വാഴ്ത്തുന്നത്. എത്ര പറഞ്ഞാലും മതിയാവില്ലെന്നാണ്. അത്രമാത്രം ഭാഗ്യം ജനിച്ച അമ്മയാണ്. മുലയൂട്ടുമ്പോൾ പുഞ്ചിരി തൂകുന്ന കൃഷ്ണൻ്റെ ചെറിയ പല്ലുകൾ കൊണ്ട് ശോഭിക്കുന്ന മുഖം കണ്ട് യശോദ നിർവൃതി കൊള്ളുന്നു. ഒരമ്മയെന്ന നിലയിൽ ഇപ്പോഴും പറയില്ലേ, മുലയൂട്ടുമ്പോൾ ഒരു പൂർണ്ണത കൈവരിക്കും എന്നാണ് പറയാം. ഇവിടെ യശോദയുടെ ഭാഗ്യം, അതിന് എന്ത് വാക്ക് പറയണമെന്ന് അറിയില്ലെന്നാണ്. യശോദയുടെ മകനായ ശ്രീകൃഷ്ണനും രോഹിണിയ പുത്രനായ ബലരാമനും ഇങ്ങനെ നടന്നു മോടിയും മുട്ടുകുത്തിയും കളിച്ച് ക്ഷീണിച്ചു വരികയാണ്. ഒന്ന് മനസ്സിൽ കാണണേ, യശോദ ശ്രീകൃഷ്ണനെ എന്ത് ചെയ്യുന്നു, വാത്സല്യത്തോടുകൂടി മടിയിലെടുത്ത് ഇരുത്തി ലാളിക്കും. ക്ഷീണിച്ചു വരികയല്ലേ, കൊച്ചുകുട്ടിയല്ലേ, ഇങ്ങനെ ഓടി നടക്കുകയാണ് അതിലൂടെയെല്ലാം. അസാധാരണവും എന്നാൽ പ്രാകൃതികവുമായൊരു പുത്രവാത്സല്യം കൊണ്ട് യശോദയുടെ മുല ചുരന്നു പോകുന്നതാണ്. ശരിക്കും അമ്മമാർക്ക് മാത്രമല്ല, പ്രകൃതിയിൽ മുലയൂട്ടുന്ന ജീവജാലങ്ങൾക്കെല്ലാം തങ്ങളുടെ കുഞ്ഞുങ്ങൾ അടുത്ത് വരുമ്പോൾ അവരോടുള്ള വാത്സല്യമാണ് പാലായി ചുരക്കുമെന്നാണ് പറയാം. ആ സ്തനത്തിൽ പാല് ചുരക്കണമെങ്കിൽ അമ്മയുടെ ഉള്ളിൽ വാത്സല്യം വേണമെന്നാണ്. അപ്പോൾ ഇവിടെ ആ ഉണ്ണിക്കണ്ണനെ കാണുമ്പോൾ ഇത്രയും എന്താണ്, ആർക്കും കണ്ടാൽ എടുത്ത് സ്നേഹിക്കാൻ തോന്നുന്ന രൂപമല്ലേ, ചേഷ്ടകൾ അങ്ങനെയല്ലേ, മധുര കുടുക്കയാണ്. അതുകൊണ്ട് യശോദമ്മയ്ക്ക് ഇത് കാണുമ്പോൾ അത്രമാത്രം വാത്സല്യം ഉണ്ടാവുകയാണ്. അവനെ അങ്ങനെ ആ കണ്ണനെ മുലയൂട്ടി ആനന്ദപരവശയായി ഇരിക്കുന്നത് കാണുമ്പോൾ അവളുടെ പുണ്യാതിരേഖത്തെ വാഴ്ത്തുന്ന എന്താണ് അറിയാം, എത്ര വാഴ്ത്തിയാലാണ് മതിയാവുക എന്നാണ്. ഭഗവാനെ ലാളിച്ച് ചുംബിച്ച് മുലയൂട്ടാൻ ആർക്കാണ് സാധിക്കുന്നത്, വേറെ ആർക്കും സാധിച്ചില്ലല്ലോ. അവിടെയാണ് യശോദാമ്മയുടെ ഭാഗ്യം. ഏതാനും പുണ്യം ചെയ്ത അമ്മമാർക്കല്ലാതെ അങ്ങനെ ചെയ്യാൻ കഴിയുമോ. വർണ്ണനാതീതമാണ് യശോദയുടെ പുണ്യമെന്നാണ് ഇവിടെ കവി ഇത്രയേറെ പറഞ്ഞിരിക്കുന്നത്. ഇനി മുലയൂട്ടുമ്പോൾ മന്ദഹാസം ഒഴിക്കുന്ന കണ്ണൻ്റെ ചെറിയ പല്ലിൽ നിരകളില്ലേ, ദന്തനിരകളോടുകൂടിയ മനോഹരമായ മുഖം കണ്ട് യശോദ അത്യധികം ആഹ്ലാദിക്കുന്നതാണ്. ഇടയ്ക്ക് അവൻ എന്ത് ചെയ്യുന്നു, ചെറിയ പല്ലുകൾ കൊണ്ട് പല്ലുകൾ കാണിച്ച് യശോദാമ്മ ഇങ്ങനെ ഇടയ്ക്ക് നോക്കും. ആ മുഖം കാണുമ്പോൾ യശോദാമ്മ മറ്റ്
എല്ലാ ആനന്ദത്തിനും മേലെയുള്ളൊരു അനുഭവമാണ് അവർക്കുണ്ടാകുന്നതാണ്. ആ കാഴ്ച, ആ സമയത്തെ കാഴ്ച, അല്ലെ, തൻ്റെ പാല് കുടിക്കുന്ന ഉണ്ണിയുടെ ചെറിയ പല്ലുകൾ കാണിച്ചുള്ള ആ പുഞ്ചിരി മറ്റാർക്കും കാണാനാവും, മറ്റാർക്കും കാണാൻ സാധിക്കുകയില്ല. ആ അമ്മയ്ക്ക് മാത്രം ലഭിച്ച ഒരു ഭാഗ്യമാണ്. അതാണ് ഇവിടെ ഭട്ടതിരിപ്പാട് ഇത്രയധികം വർണ്ണിക്കുവാനുള്ള കാരണം. പറയാതെ വയ്യ, യശോദ അമ്മ ഭാഗ്യത്തിന് മേൽ എന്തു പദമുണ്ടോ അതെല്ലാം അവിടെ ചാർത്തപ്പെടാം, വാഴ്ത്തപ്പെടാം എന്നാണ്. അത്രമാത്രം ഭാഗ്യം അനുഭവിച്ച, ആനന്ദമനുഭവിച്ച ആളാണ് യശോദ. ഇന്ന് ശ്ലോകം ചൊല്ലാം. സ്നുതകുചഭരമങ്കേ ധാരയന്തി ഭവന്തം തരളമതി യശോദ സ്തന്യദാ ധന്യധന്യാ കപട പശുപ മധ്യേ മുക്തഹാസാങ്കുരം തേ ദശനമുകുളഹൃദ്യം വീക്ഷ്യ വക്ത്രം ജഹർഷ. ആശയം മനസ്സിലാകുമ്പോൾ നമ്മൾ ഉറപ്പായും നമ്മളും അത് കണ്ടു തന്നെ ചെല്ലാൻ നമുക്ക് സാധിക്കും, നമ്മളുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരാവർത്തി ചൊല്ലാം. സ്നുതകുചഭരമങ്കേ ധാരയന്തി ഭവന്തം തരളമതി യശോദ സ്തന്യദാ ധന്യധന്യാം കപട പശുപ മധ്യേ മുക്തഹാസാങ്കുരം തേ ദശനമുകുളഹൃദ്യം വീക്ഷ്യ വക്ത്രം ജഹർഷ. മനോഹരമായ കാഴ്ച, അത് ആനന്ദിക്കാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. ആറാമത്തെ ശ്ലോകം. തദനു ചരണചാരി ധാരകൈ സാഗമാരാന്നിലയ തതിഷു ഖേലൻ ബാലചാപല്യശാലി ഭവനശുഖവിലാളാൻ വത്സകാംശ്ചാനുധാവൻ കഥമപി കൃതഹാസൈർഗോപകൈർ വാരിതോഭൂഹു. പദങ്ങൾ പിരിക്കാം. സാഗമാരാന്നിലയ തതിഷു, സാഗമാരാത് അധികം നിലയ തതിഷുവാണ്. ഇനി മൂന്നാം പാദത്തിൽ ഇതിൽ ഭവനശുഖ വിലാളാൻ എന്നുള്ളത് ഭവനശുഖ വിടാളാൻ എന്നും കണ്ടിട്ടുണ്ട്. രണ്ടും അർത്ഥം ഒന്ന് തന്നെയാണ്. വത്സകാംശ്ചാനുധാവൻ, വത്സകാൻ അധികം, ച അധികം അനുധാവനാണ്. വത്സകാംശ്ചാനുധാവൻ, വത്സകാൻ ച അനുധാവൻ, വത്സകാംശ്ചാനുധാവൻ. നാലാം പാദത്തിൽ കഥമപി, കഥമധികം, അപി കഥമപി. കൃതഹാസൈർ ഗോപകൈർ വാരിതോ ഭൂഹു, കൃതഹാസൈഹി ഗോപകൈഹി വാരിതഹ അഭൂഹു. കൃതഹാസൈഹി ഗോപകൈഹി വാരിതഹ അഭൂഹു ആണ് ഒരുമിച്ചായപ്പോൾ. കൃതഹാസൈർ ഗോപകൈർ വാരിതോ ഭൂഹു. അന്വയം. തദനു ചരണചാരി ധാരകൈഹി സാകം ആരാത്, ആ സാഗമാരാത് പറഞ്ഞപ്പോഴാണ്, സാഗമാരാതെന്നുള്ള സാഗം അധികം ആരാത് അധികം നിലയതതിഷുവാണ്. ഞാൻ ഒരുമിച്ച് ആയെന്നുള്ളപ്പോഴാണ് ആരാത് കണ്ടപ്പോഴാണ് ഓർത്തത്. ആരാത് നിലയതതിഷു ഖേലൻ ബാലചാപല്യശാലി ഭവനശുഖവിലാളാൻ വത്സകാൻ ച അനുധാവൻ ത്വം കൃതഹാസൈഹി ഗോപകൈഹി കഥം അപി വാരിതഹ അഭൂഹു. തദനു അനന്തരം ചരണചാരി, ചരണം കാലാണ്, കാലിൽ ചരിക്കുന്നവളും സഞ്ചരിക്കുന്നവളും. ധാരകൈഹി സാകം, ധാരകന്മാർ കുട്ടികളാണ്, കുട്ടികളോടൊപ്പം സാകം കൂടെ. ആരാത് സമീപത്തുള്ള നിലയ തതിഷു ഗൃഹസമൂഹത്തിൽ ഖേലൻ ക്രീഡിക്കുന്നവനും ബാലചാപല്യശാലി ബാലസഹജമായ ചാപല്യത്തോടു കൂടിയവനും ഭവനശുഖവിലാളാൻ ഭവനത്തിലെ ഗൃഹത്തിലെ ശുഖം തത്തയാണ്. വിടാളൻ അഥവാ എന്താണ് വിലാളം എന്ന് പറയുന്നത് പൂച്ചയാണ്, പൂച്ചകൾ എന്നിവയെയും. വത്സകാഞ്ച, വത്സകം പശുക്കുട്ടിയാണ്, പശുക്കുട്ടികളെയും. അനുധാവൻ പിന്തുടർന്ന് ഓടുന്നവനുമായ ത്വം അങ്ങ്. കൃതഹാസൈഹി ഗോപകൈഹി ചിരിക്കുന്ന ഗോപകന്മാരാൽ കഥമപി വാരിതഹ ഭൂ ക്ലേശിച്ച് തടയപ്പെട്ടു. പിന്നീട് അടുത്ത കാഴ്ചയിലേക്ക് പോവാണ്. കാലിൽ നടന്ന് കൂട്ടുകാരൊന്നിച്ച് ഓരോ ഗോപികാഭവനത്തിലും കയറി ചെന്ന് ബാലചാപല്യം കാട്ടി ക്രീഡിക്കുകയും അവിടെ അവിടെ വളർത്തുന്ന പക്ഷികളുടെയും പൂച്ച പശുക്കുട്ടി തുടങ്ങിയവയുടെയും പിന്നാലെ ഓടി അവയെ പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ശ്രീകൃഷ്ണനെ വളരെ വിഷമിച്ചാണ് ഗോപകുമാരന്മാർ തടഞ്ഞുകൊണ്ടിരുന്നത്. കുറച്ചുകൂടി വലുതായി, ഓടിക്കളിക്കുന്ന പ്രായമായി കുറച്ചുകൂടെ.
മുട്ടിൽ നടന്ന് ശീലിച്ചതിന് ശേഷം പിച്ച വെച്ച് നടക്കാൻ ശീലിച്ചു. അതിനുശേഷം കാലുറപ്പിച്ച് നടക്കാൻ തുടങ്ങി. കുട്ടികളോടുകൂടി ഓരോ ഗോപിക വസതിയിലും കുട്ടിക്കാലത്തെ കുസൃതികളോടുകൂടി സഞ്ചരിക്കുകയും ഗ്രഹങ്ങളിൽ വളർത്തുന്ന തത്തകളുടെയും പൂച്ചകളുടെയും പശുക്കുട്ടികളുടെ ഒക്കെ പിന്നാലെ ഓടി നടക്കുകയും ചെയ്യുന്നു. അതൊക്കെ ഇതൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടാവുന്നതാണ്. അതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ എല്ലാവർക്കും ചിരി വരും, അതാണ് ചിരി തൂകും, കുട്ടികളും ചിരിക്കും, സന്തോഷമാണ്. അവർ ഓടുന്ന പശു ഓടുന്ന കാണുമ്പോഴും എന്താണ് പൂച്ചക്കുട്ടി ഓടുന്ന കാണുമ്പോഴൊക്കെ വലിയ സന്തോഷമാണ് കുട്ടികൾക്കും. അങ്ങനെയുള്ള ശ്രീകൃഷ്ണനെ ഗോപകുമാരന്മാർ ഒരു തരത്തിലാണ് തടഞ്ഞത്. കാരണം ഇങ്ങനെ നടക്കും കുട്ടികൾ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കും. അപ്പോൾ അവരെങ്ങാനും വീണാലോ, എന്തെങ്കിലും അപകടം വന്നാലോ എന്ന് വിചാരിച്ചാണ് ഗോപന്മാർ തടയുന്നത്. ഈ ശൈശവ ലീലകളും ബാലലീലകളും കണ്ടു കഴിഞ്ഞാൽ എന്തൊരു മാനസികാഹ്ലാദവും ഉന്മേഷവുമാണ് ഉണ്ടാകുന്നതെന്ന് പറയാതെ വയ്യല്ലോ. ഭഗവാന്റെ ബാലലീലകളിൽ എല്ലാം ഒരുതരം സാധാരണത്തോടൊപ്പം അസാധാരണത്വം കാണാൻ കഴിയുന്നതാണ്. ഒരു സാധാരണത്വം കാണാൻ പറ്റും, പക്ഷേ അതിൽ എന്തോ ഒരു അസാധാരണത്വം ഉണ്ട് താനും. അതിനാൽ തന്നെ ആവക ലീലകൾ ഗോകുലവാസികൾക്ക് മാത്രമല്ല, ആ ലീലകളെപ്പറ്റി ശ്രവിക്കുന്ന ഭാഗവതോത്തമന്മാർക്കും അമിതമായ ആനന്ദം ഉണ്ടാക്കുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അതാണ് നമ്മളും ആനന്ദിക്കുന്നത്. ഇത് അവർക്ക് മാത്രമല്ല, ഗോകുലത്തിലെ വ്രജ നിവാസികൾക്ക് മാത്രമല്ല, നമ്മൾക്കിത് വായിക്കുമ്പോഴും ഇത് കേൾക്കുമ്പോഴുമൊക്കെ നമ്മളിൽ ഉണ്ടാകുന്ന മാറ്റം, നമ്മളും അവിടുത്തെ ഒരു അംഗമായി മാറി ആ ഉണ്ണിക്കണ്ണൻ്റെ ലീലകൾ നമുക്ക് നേരിട്ട് ആസ്വദിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഈ നാരായണീയത്തിൻ്റെയും ഭാഗവതത്തിൻ്റെ വൈശിഷ്ട്യം എന്ന് പറയുന്നത്. ആ വായിക്കുന്നതിലൂടെ, അത് കേൾക്കുന്നതിലൂടെ, അത് വെറുതെ വായിക്കലും കേൾക്കലുമല്ല, കൃത്യമായ ആശയം മനസ്സിലാക്കി വായിക്കുമ്പോഴും ആശയം മനസ്സിലാക്കി തരുന്നവർ പറയുന്നത് കേൾക്കുമ്പോഴുമാണ് നമ്മളുടെ ഉള്ളിൽ നാമും ഒരു ഗോകുലവാസിയായി മാറുന്ന ഉണ്ണിക്കണ്ണൻ്റെ ലീലകൾ നമുക്ക് നേരിട്ട് കാണുവാൻ സാധിക്കുന്നത് പോലെ നമുക്ക് എത്തിപ്പെടാൻ സാധിക്കും. ഒരനുഭവമാണ്, ആനന്ദമാണ്. നമുക്ക് ശ്ലോകം ചൊല്ലാം. തദനു ചരണചാരീ ദാരകൈ സാകമാരാന്നിലയ തതിഷു ഖേലൻ ബാലചാപല്യശാലീ ഭവനശുഖവിളാളാൻ വത്സകാംശ്ചാനുധാവൻ കഥമപി കൃതഹാസൈർ ഗോപകൈർ വാരിതോ ഭൂ. ഒന്നുകൂടി ചൊല്ലാം, മനസ്സിലുണ്ടായാൽ ആ ചൊല്ലൽ അത്ര ഭംഗിയാവും. തദനു ചരണചാരീ ദാരകൈ സാകമാരാന്നിലയ തതിഷു ഖേലൻ ബാലചാപല്യശാലീ ഭവനശുഖവിളാളാൻ വത്സകാംശ്ചാനുധാവൻ കഥമപി കൃതഹാസൈർ ഗോപകൈർ വാരിതോ ഭൂഃ. പഞ്ചാറ് ശ്ലോകങ്ങൾ, മനോഹരമായ രണ്ട് ശ്ലോകങ്ങളാണ്. ഒന്ന് യശോദാമ്മയുടെ ഭാഗ്യാതിരേഖത്തെക്കുറിച്ചും മറ്റൊന്ന് കുറച്ചുകൂടി വളർന്നു കഴിഞ്ഞ് ആ ബാലകന്മാർ ഓടി നടക്കുന്ന ഓരോ ജീവികളുടെയും പിന്നാലെ ഓടുന്ന കാഴ്ചയും അപ്പോൾ അവർ ചിരി തൂകുന്ന കാഴ്ചയും എല്ലാം എത്ര ആനന്ദകരം. അത് കണ്ണിനും കാതിനും സ്പർശനത്തിനും എല്ലാം, അതാണ് നമ്മൾ ആപാദ ചൂടൻ, നമുക്ക് ആനന്ദം നൽകുന്നതാണ് ഈ കുണ്ണിക്കണ്ണൻ്റെ ഈ ഇവരുടെ ഈ ലീലാവിലാസങ്ങൾ. അത് എപ്പോഴും കാണുവാനുള്ള ഒരു ഭാഗ്യം നമുക്ക് ഈശ്വരന് സാധിക്കട്ടെ. ശുഭദിനം. നമസ്തേ.